ഇനി വരും പുതിയ പുതിയ കാര്യങ്ങൾ. ഓക്കെ കാണാം. ഒരു ചെറിയൊരു കൂടാ നാളെ നമ്മള് ഒരു അസോസിയേഷന്റെ ആക്ടിവിറ്റി പേര് ബുള്ളറ്റ് എന്നാണ്. അപ്പൊ ചേച്ചിയുടെ ഒരു ആക്ഷൻസ് പറയാമോ? ബുള്ളറ്റ് നമ്മുടെ വെടിയുണ്ടിയാണ്. ആ ബുള്ളറ്റ് അല്ല ഇത് ബുള്ളറ്റിൻ. ഓക്കെ ചേച്ചിയുടെ ഒരു ആക്ഷൻസ് പറയാമോ? ആ ഓക്കെ. അപ്പോൾ എന്തിനാണ് ആശംസ പറഞ്ഞത്? ഒരു ബുള്ളറ്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് അസോസിയേഷൻ ഫിസിക്കൽ സയൻസ്, ഫിസിക്സും കെമിസ്ട്രി. ആ ഫിസിക്കൽ സയൻസ് പറഞ്ഞാൽ മനസ്സിലായ എന്താ മസിലാച്ചോടോ? ഇവ ശരിയാവില്ല. അപ്പോ ബുള്ളറ്റിന്റെ എല്ലാ പരിപാടിക്കും നാളെ നടക്കാൻ പോകുന്ന മെഗാ പ്രോഗ്രാമിനും ആശംസകളും നേരുന്നു. താങ്ക് യു. ബൈ.